എല്ലാവർക്കും വൈസ് ഫോർമാനിലേക്ക് സ്വാഗതം. മനുഷ്യരെല്ലാവരും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെയെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി നിങ്ങളെ രഹസ്യമായിട്ട് ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ അത് പുറത്ത് പറയുന്നില്ല, നേരിട്ട് തുറന്നു പറയുന്നില്ല എങ്കിൽ കൂടിയും അവളുടെ ശരീരഭാഷ നോക്കിയാൽ അവൾക്ക് നിങ്ങളോടുള്ള ആ സ്നേഹം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനും മറക്കരുത്. ഇനി പറയാൻ പോകുന്ന 12 കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ വല്ലപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു പെൺകുട്ടി പ്രകടിപ്പിച്ചു എന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് സ്നേഹമാണെന്ന് നിർബന്ധമില്ല. കാരണം ഇതിൽ പല കാര്യങ്ങളും ഫ്രണ്ട്ഷിപ്പിലും സംഭവിക്കാറുണ്ട്. എന്നാൽ ഈ 12 കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളോടുള്ള ഒരു സ്നേഹം കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ 12 കാര്യങ്ങൾ എന്ന്. ഒന്നാമതായിട്ട്, നിങ്ങളെ എവിടെ വെച്ച് കണ്ടാലും ഓടി വന്ന് സംസാരിക്കും എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളൊന്നും അവർക്ക് വലിയ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് മനസ്സുകൊണ്ട് അത്ര ഇഷ്ടമില്ലാത്ത ആളുകളെ കണ്ടുകഴിഞ്ഞാൽ ഒരു പുറത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് കാണുന്നതെങ്കിൽ അവരൊരിക്കലും നമ്മളെ കണ്ടതായിട്ട് പോലും ഭാവിക്കത്തില്ല. അവർ കാണാത്ത രീതിയിൽ അങ്ങ് പോകത്തേ ഉള്ളൂ, നമ്മളെ അവോയ്ഡ് ചെയ്ത് അവഗണിച്ച് അങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷേ അവർക്ക് നമ്മളോട് വളരെ താല്പര്യമുണ്ടെങ്കിൽ, നമ്മളോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കാണുമ്പോൾ തന്നെ ഓടി വന്ന് നമ്മളോട് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കും. സംസാരിക്കുമ്പോഴും വളരെ ഉത്സാഹത്തോടും വളരെ ചുറുചുറുക്കോടും കൂടി തന്നെ അവർ നമ്മളോട് സംസാരിക്കുകയും ചെയ്യും. രണ്ടാമതായിട്ട്, നിങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ സ്നേഹമുള്ളിടത്തെ പിണക്കത്തിനും വാശിക്കുമൊക്കെ സ്ഥാനമുള്ളൂ. അപ്പോൾ നമ്മളുടെ അടുത്തിടയ്ക്ക് ആ പെൺകുട്ടി വാശി പിടിക്കുന്നുണ്ടെങ്കിൽ, നമ്മളോട് അവൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തെങ്കിൽ അവൾ നമ്മളോട് പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടൊക്കെ പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കാം അവൾക്ക് നമ്മളോടൊരു സ്നേഹമുണ്ടെന്ന്. കാരണം നമ്മളോട് സ്നേഹമില്ലാത്ത ഒരാൾ ഒരിക്കലും നമ്മളോട് പിണങ്ങേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ പിണക്കം കാണിക്കുന്നുണ്ട്, വാശിയൊക്കെ കാണിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നമ്മളോട് ആ പെൺകുട്ടിക്ക് ഒരു സ്നേഹമുണ്ട് എന്നുള്ളത് തന്നെയാണ് അർത്ഥം. മൂന്നാമതായിട്ട്, നിങ്ങൾ അവസരം കിട്ടുമ്പോഴൊക്കെ കളിയാക്കും, നിങ്ങളുമായി വാക്കുതർക്കത്തിലൊക്കെ ഏർപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി മാത്രമേ നിങ്ങളോട് എപ്പോഴും ഇങ്ങനെ വാക്കുതർക്കങ്ങളിലൊക്കെ ഏർപ്പെടുകയും നിങ്ങളുമായിട്ട് ആർഗ്യുമെൻ്റൊക്കെ ചെയ്യുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങളോട് തർക്കിക്കാനൊക്കെ വരുമ്പോൾ അവളത് ആസ്വദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് തർക്കിക്കാൻ വരുന്നത്. അവൾക്ക് താല്പര്യമില്ലാത്ത ആരോടും അവൾ ആ രീതിയിൽ ആ വാഗ്വാദത്തിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ തർക്കിക്കാനോ ഒന്നും പോകത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ അവൾ കളിയാക്കുന്നുണ്ടെങ്കിൽ, ഓരോരോ നിസ്സാര കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫണ്ണായിട്ടുള്ള രീതിയിലൊക്കെ നിങ്ങളെ കളിയാക്കുന്നുണ്ടെങ്കിൽ അതിലും അവളൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്, ഒരു ആസ്വാദ്യത കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അവൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് അവൾ ആ രീതിയിൽ നിങ്ങളെ കളിയാക്കുന്നത്. അല്ലെങ്കിൽ അവൾ ഇഷ്ടപ്പെടാത്ത ഒരാൾ ഒരിക്കലും അവൾ ആ രീതിയിൽ കളിയാക്കാനോ അല്ലെങ്കിൽ ആ ഫണ്ണായിട്ടുള്ള രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യാനോ ഒന്നും പോകത്തില്ല. ഇനി നാലാമായിട്ട്, എപ്പോഴും രഹസ്യമായിട്ട് നിങ്ങളെ ഇങ്ങനെ ഒളിക്കണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ, അവിടെ ഒരു പെൺകുട്ടിക്ക് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ നമ്മൾ ആ പെൺകുട്ടിയെ നോക്കുമ്പോഴൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അവൾ നമ്മളെ രഹസ്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ അവൾ നോട്ടം പിൻവലിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെ രഹസ്യമായിട്ട് സമയം കിട്ടുമ്പോഴെല്ലാം അല്ലെങ്കിൽ സാധിക്കുമ്പോഴൊക്കെ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൾക്ക് നമ്മളോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നായിരിക്കും. ഇനി അഞ്ചാമതായിട്ട്, നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അവൾ വളരെ കുട്ടിത്തത്തോടുകൂടി പെരുമാറുന്നുണ്ടെങ്കിൽ അവൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്നുള്ളതാണ് അർത്ഥം. കാരണം സാധാരണ രീതിയിൽ അവർ പെരുമാറുന്നൊക്കെ വളരെ ഗൗരവത്തോടുകൂടിയൊക്കെ തന്നെയായിരിക്കും. അപരിചിതരോടും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തവരോടും അത്ര അടുപ്പം കാണിക്കാറില്ല. പക്ഷേ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ വളരെ കുട്ടിത്തത്തോട് കുട്ടികളെപ്പോലെ ഇങ്ങനെ കൊഞ്ചിക്കൊളിഞ്ഞ് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നാണം ഭാവിക്കുന്നു, അല്ലെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് ചിരിക്കുന്നു, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കുകയോ ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ രീതിയിൽ വളരെ ക്യൂട്ടായിട്ട് അല്ലെങ്കിൽ ക്യൂട്ട്നെസ് ഓവർലോഡ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അങ്ങനെ വളരെ കുട്ടിത്തത്തോടുകൂടി പെരുമാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൾക്ക് നമ്മളോട് ഉള്ളിൽ ഒരു ഇഷ്ടമുണ്ടെന്ന് തന്നെയാണ്. ഇനി ആറാമായിട്ട്, നിങ്ങൾ ഫോൺ വിളിക്കുമ്പോഴൊക്കെ അവൾ ചാടിയത് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൾക്ക് നിങ്ങളോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്നാണ്. കാരണം സാധാരണ രീതിയിൽ പെൺകുട്ടികൾ അവർക്ക് അപരിചിതരായിട്ടുള്ള പുരുഷന്മാർ വിളിച്ചാൽ, അല്ലെങ്കിൽ അവർക്ക് അത്ര താല്പര്യമില്ല, ഇഷ്ടമില്ല, ഉള്ളുകൊണ്ട് അത്ര അടുപ്പം തോന്നാത്ത പുരുഷന്മാർ വിളിച്ചു കഴിഞ്ഞാൽ അവരത് കോൾ എടുക്കത്തില്ല, അവരത് കട്ട് ചെയ്ത് കളയും. അല്ലെങ്കിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഓഫീസ് പർപ്പസിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നതെങ്കിൽ അത് വളരെ ഫോർമലായിട്ടുള്ള രീതിയിൽ മാത്രം അവരത് എടുക്കും. എന്നാലും അത് അത്ര പ്രോത്സാഹിപ്പിക്കത്തൊന്നുമില്ല. അപ്പം ഓഫീസ് ടൈം അല്ലാത്ത സമയത്ത് അധികം വിളിക്കാനുള്ള ഒരു പ്രോത്സാഹനം അവരൊരിക്കലും കൊടുക്കത്തില്ല. ഇനി എടുക്കുകയാണെങ്കിൽ തന്നെ വളരെ ഒഫീഷ്യലായിട്ട് മാത്രമേ സംസാരിക്കത്തുള്ളൂ. മറ്റു വീട്ടുകാര്യങ്ങളോ നാട്ടുകാര്യങ്ങളോ ഒന്നും അവർ സംസാരിക്കത്തില്ല. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ, കേൾക്കാനുള്ള കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഉടൻ തന്നെ അവരത് കട്ട് ചെയ്യുകയും ചെയ്യും. എന്നാലും നിങ്ങളോട് ഉള്ളിൽ ഇഷ്ടമുള്ള ഒരു പെൺകുട്ടി നിങ്ങൾ വിളിക്കുമ്പോൾ തന്നെ ആ ഫോൺ അത് പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെ ചാടി എടുക്കുകയും ചെയ്യും. അത് അത്ര പെട്ടെന്നൊന്നും വെക്കത്തുമില്ല. വീണ്ടും വീണ്ടും നിങ്ങൾക്ക് വിളിക്കാനായിട്ട് ഒരു പ്രോത്സാഹനം തരുന്ന രീതിയിലായിരിക്കും അവർ അറ്റൻഡ് ചെയ്യുന്നതും, അതുപോലെ തന്നെ നിങ്ങളെ അവർ ഫോൺ തിരിച്ച് വിളിക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. ഇനി ഏഴാമായിട്ട്, അവളുടെ കയ്യിലുള്ള കൊച്ചു കൊച്ചു സാധനങ്ങളും അവൾ കൊണ്ടുവരുന്ന ഫുഡും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും എന്നുള്ളതാണ്. അവൾക്ക് അത്ര താല്പര്യമുണ്ട്, അവൾക്ക് അത്ര ഇഷ്ടം തോന്നിയെങ്കിൽ മാത്രമേ സാധാരണ രീതിയിൽ അവളുടെ കൊച്ചു കൊച്ചു സാധനങ്ങളാണെങ്കിലും, അല്ലെങ്കിൽ അവൾ ഇപ്പോൾ നിങ്ങൾ ഓഫീസിലൊക്കെ ഫുഡ് കൊണ്ടുവരാറുണ്ട്, അപ്പോൾ ഫുഡൊക്കെ ചിലപ്പോൾ നിങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് തന്നിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അവൾ അവൾക്കുള്ളതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൾക്ക് നിങ്ങളോട് എന്തോ ഉള്ളുകൊണ്ട് ഒരു ഇഷ്ടമുണ്ട് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും അവൾ അങ്ങനെ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കത്തില്ല.
നീ എട്ടാമായിട്ട് നിങ്ങളെ പുകഴ്ത്തി സംസാരിക്കുക അല്ലെങ്കിൽ നിങ്ങളെ ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ ഒരു സംഭവമാണെന്നുള്ള രീതിയിൽ അവർ അവൾ നിങ്ങളോട് തന്നെ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവളുടെ ഫ്രണ്ട്സിനോടോ ഓഫീസിലുള്ള മറ്റാൾക്കാരോടോ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവൾ വളരെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ, ആ അത് നല്ല അടിപൊളി ചേട്ടനാണ് അല്ലെ, ആ രീതിയിൽ അല്ലെ എല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങളെക്കുറിച്ച് വളരെ ബൂസ്റ്റ് ചെയ്ത രീതിയിൽ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ അർത്ഥം അവൾക്ക് ഉള്ളുകൊണ്ട് നിങ്ങളോട് ഇഷ്ടമുണ്ട് അല്ലെ നിങ്ങളുടെ ആ ക്യാരക്ടർ അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇനി ഒമ്പാമായിട്ട് നിങ്ങളുടെ അസാന്നിധ്യം അവൾക്ക് ഒരു മിസ്സിങ് ഫീലിംഗ് ഉണ്ടാക്കും, അല്ലെങ്കിൽ അവൾക്ക് വിഷമമുണ്ടാക്കുമെങ്കിൽ അവൾക്ക് നിങ്ങളോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട് എന്നുള്ളതാണ്. സാധാരണ നമ്മളിപ്പോൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ എവിടെയും ആയിക്കോട്ടെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം എവിടെയാണെങ്കിലും, അല്ലെങ്കിൽ ഒരു ഹയർ സ്റ്റഡീസ് നടത്തുന്നൊരു സ്ഥലം എവിടെയും ആയിക്കൊള്ളട്ടെ, നമ്മൾ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാത്ത ദിവസം, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ വരാത്തൊരു ദിവസം, അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് ഇല്ലാത്തൊരു ദിവസം, നമ്മുടെ അസാന്നിധ്യം അവളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, അവൾക്ക് വിഷമമുണ്ടാകുന്നുണ്ട്, എന്നാലും അദ്ദേഹം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ഫീലിംഗ് അവൾക്ക് വരികയും അതിൻ്റെ ഫലമായിട്ട് അവൾ അന്നത്തെ ദിവസം മുഴുവൻ ഡള്ളായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് നമ്മളോട് സ്നേഹമുണ്ടെന്ന് തന്നെയാണ്. ഉദാഹരണത്തിന് ചിലവരൊക്കെ അവരുടെ ഫ്രണ്ട്സിനെ പറഞ്ഞേൽപ്പിക്കാറുണ്ട്, ഞാൻ വരാത്ത ദിവസം അവൾ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്ന് നീ ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞേൽപ്പിക്കാറുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ട് ഇദ്ദേഹം വരുമ്പോൾ പറഞ്ഞു കൊടുക്കും, ആ നീ ഇല്ലാത്ത ദിവസം അവൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര ഡള്ളായിരുന്നു. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസമല്ല കേട്ടോ, ഇവൻ എന്നൊക്കെ വരാതിരിക്കുന്നു, അന്നൊക്കെ അവൾ മൂഡ് ഓഫ് ആണ്, അല്ലെങ്കിൽ അവൾ ഭയങ്കര ഡള്ളായി കാണപ്പെടുന്നു, ഇവനുള്ള ദിവസങ്ങളിലൊക്കെ വളരെ ആക്റ്റീവാണ്, വളരെ സന്തോഷവതിയാണ്. അപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് നിങ്ങളോട് അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട്, അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി പത്താമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അവൾ മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ അവളുടെ തന്നെ ചിത്രങ്ങൾ അയച്ചു തരുന്നു, എന്നിട്ട് പറയുന്നു അയ്യോ മാറിപ്പോയതാണ് എന്ന് പറഞ്ഞ് അവളത് ചിലപ്പോൾ ഡിലീറ്റും ചെയ്ത് കളയുന്നു. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമല്ല കേട്ടോ, പല പ്രാവശ്യം അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൾക്ക് നിങ്ങളോടൊരു ഇഷ്ടമുണ്ടെന്നുള്ളത് തന്നെയാണ്. ഇനി ഇത്തരത്തിൽ അറിയാതെയും ചില സന്ദർഭങ്ങളിൽ മെസ്സേജ് പോയെന്നും ഇരിക്കും, അറിയാതെ കൈതട്ടിയൊക്കെ മെസ്സേജ് പോകുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ അറിയാതെ ഒരു മെസ്സേജ് വന്നു കഴിയുമ്പോൾ ആ ഇവക്ക് എന്നോട് സ്നേഹമായതുകൊണ്ടാണ് ഇവളിങ്ങനെ അയക്കുന്നത് എന്ന് കരുതരുത്. ഇത് ആവർത്തിക്കുകയാണെങ്കിൽ, പല പ്രാവശ്യം ആവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ അത് നിങ്ങളോടുള്ള ഒരു സ്നേഹം ഉണ്ടായിരിക്കും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി പതിനൊന്നാമായിട്ട് ജോഡികളായിട്ട് അല്ലെങ്കിൽ പെയറായിട്ട് ചെയ്യേണ്ടി വരുന്ന ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ ഉണ്ടാകുമ്പോൾ ആ പെൺകുട്ടി ഉടൻ തന്നെ നിങ്ങളെയായിരിക്കും ആദ്യമേ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഹയർ സ്റ്റഡീസിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു അസോസിയേഷൻ്റെ ഭാഗമായിക്കൊള്ളട്ടെ, ഒരു മീറ്റിങ്ങുകളൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ആനിവേഴ്സറികളൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടുള്ള പ്രോഗ്രാംസ് ഉള്ള ദിനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ജോഡികളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉടൻ തന്നെ ആ പെൺകുട്ടി ആദ്യമേ സെലക്ട് ചെയ്യുന്നതും ആദ്യമേ പറയുന്നതും നിങ്ങളുടെ പേരായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് നിങ്ങളോടൊരു ഇഷ്ടമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി പന്ത്രണ്ടാമായിട്ട് നിങ്ങൾക്ക് അയക്കുന്ന ടെക്സ്റ്റ് മെസ്സേജുകളുടെ നീളം കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് നിങ്ങളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം സാധാരണഗതിയിൽ പെൺകുട്ടികൾ മെസ്സേജ് അയക്കുന്നതിൽ ഭയങ്കര പിശുക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ ആൺകുട്ടികൾക്ക് എന്തെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ വളരെ ഷോർട്ടായിട്ട് മാത്രമേ അവർ തിരിച്ച് ഒരു മറുപടി തരത്തുള്ളൂ. അപ്പോൾ നമ്മൾ വളരെ ഒരു എസ്സേ പോലെ പാരഗ്രാഫുകൾ അവർക്ക് മെസ്സേജ് അയച്ചാലും അവർക്ക് നമ്മളോട് താല്പര്യം ഇല്ലെങ്കിൽ അത് ഒരു വാക്കിലെസോ അല്ലെങ്കിൽ നോയോ ആ രീതിയിൽ അവർ നിങ്ങൾക്ക് ഒരു റിപ്ലൈ തരത്തുള്ളൂ. എന്നാലും നമ്മളൊരു മെസ്സേജ് വിടുമ്പോൾ പെൺകുട്ടി തിരിച്ച് നമുക്ക് റിപ്ലൈ ആയിട്ട് കൂടുതൽ വാക്കുകളിൽ മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എസ്സേ പോലെയൊക്കെ മെസ്സേജ് വിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ധാരധാരയായിട്ട് നമുക്ക് അവൾ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ പറയുന്നതിനൊക്കെ അവൾ റിപ്ലൈ തരുന്നുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം അവൾക്ക് നമ്മളോടൊരു ഇഷ്ടം ഉള്ളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ 12 കാര്യങ്ങൾ ഒരു പെൺകുട്ടി നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്നും അവൾക്ക് നിങ്ങളോട് ഒരു ഇഷ്ടമുണ്ട്, ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ഉള്ളെങ്കിൽ അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യമായിട്ടും വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വരുന്നു, ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നാളെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.